ഐഷാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ്, പുതിയൊരു വിഭവമാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ കറിയൊന്നും വേണ്ട ആവശ്യമില്ല. ചെറിയൊരു മധുരമുള്ള നല്ലൊരു സ്നാക്കായിട്ടും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ചായയുടെ കൂടെ കറിയൊന്നും ഇല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ടിത് മാത്രം മതിയാകും. നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഐഷാസ് കിച്ചൺ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവിടെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണാം. ഇതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുകയുള്ളൂ. പിന്നെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു. 15 ഗിഫ്റ്റ്സാണ് ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇതുവരെ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും ചാൻസ് ഉണ്ട് നിങ്ങൾക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാൻ. ഞാൻ മുമ്പൊരു ഗിവ് അവേ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 2-3 വീഡിയോസിൻ്റെ ബാക്കിൽ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണുക, എന്നിട്ട് നിങ്ങൾക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം നമുക്ക് പാന് ചൂടാക്കിയിട്ട് ഈ പഴം ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഒരു ടീസ്പൂണ് നെയ്യ് ഒന്ന് മെൽട്ടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ നേന്ത്രപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞത് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ നിങ്ങൾ ചെറിയ പഴമാണ് എടുക്കുന്നതെങ്കിൽ 2 പഴം എടുക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വലിയൊരു പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒരുപാടൊന്നും വേണ്ട, 2 ടീസ്പൂൺ മതിയാകും. ഒരു കാരമലൈസ്ഡ് എഫക്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കോഡ് പറയാം. ഐഷാസ് കിച്ചനും ജുമേര ബൂട്ടിക്കും നടത്തുന്ന മെഗാ ഗിവ് അവേയുടെ 4ാമത്തെ കോഡാണ് ഇന്ന് പറയുന്നത്. 4ാമത്തെ കോഡ് ലെറ്റർ ജെ ആണ് കേട്ടോ, ജെ. അപ്പം പഴം നമ്മൾ ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് അവിടെ ഇരുന്നിട്ട് വഴണ്ട് വന്നോട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതുപോലെ ഒരു ബൗളെടുത്തിട്ട് 2 മുട്ട നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് കലക്കാനുണ്ട്. അപ്പോൾ ഞാൻ വലിയ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയ മുട്ട മതിയാകും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മൈദപ്പൊടിയും അതിനനുസരിച്ച് കുറച്ച് മതിയാകും. അപ്പോൾ ഞാനിതിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു 5 പേർക്ക് 6 പേർക്കൊക്കെ കഴിക്കാനുള്ള സ്നാക്കാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഞാൻ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ മധുരം എടുക്കുക കേട്ടോ. ഞാൻ കുറഞ്ഞ മധുരത്തിലാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു 2-3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക പഞ്ചസാര. ഇനി ബേക്കിംഗ് സോഡ ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മൾ പഴം വഴറ്റാൻ വെച്ചിട്ടുള്ളത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്, നല്ലൊരു കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും ചെയ്യേണ്ട, നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അവിടെ മാറ്റി വയ്ക്കാം. നമ്മുടെ മാവ് റെഡി ആയിട്ട് വേണം ഈ പഴം ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ ബാറ്ററിലേക്ക് നമുക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് കൈകൊണ്ടൊക്കെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് കുറേശ്ശെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇത് കുറച്ച് കൂടുതൽ പേർക്കുള്ള സ്നാക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 3-3.5 കപ്പ് മൈദപ്പൊടിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ അളവിലാണിത് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ 1 മുട്ട വെച്ചിട്ട് ചെയ്തെടുത്താൽ മതിയാകും. 1 മുട്ട, 1/2 കപ്പ് പാല്, പിന്നെ ബാക്കി ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാക്കി ഉപ്പും പഞ്ചസാരയൊക്കെ നിങ്ങൾ പാകത്തിന് എടുക്കുക. 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും വേണ്ടി വരും കേട്ടോ. ബാക്കിയൊക്കെ ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബാറ്ററിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ മൈദപ്പൊടിയിലേക്കായിരിക്കും ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്, അതിന് പകരം ഇതിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഈ ഒരു കപ്പിലാട്ടോ, 250 ml കപ്പിലല്ല, ഈ ഒരു കപ്പിൽ മൊത്തത്തിൽ 3 കപ്പ് മൈദപ്പൊടി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. 2 മുട്ടയും 1 കപ്പ് പാലും ചേർത്തുകൊണ്ടാണ് അത്രയും ചേർക്കേണ്ടി വരുന്നത് കേട്ടോ. ഇനി നമ്മൾ ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം, അത് വളരെ നിർബന്ധമാണ്. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന പോലെ നല്ല സോഫ്റ്റ് ആവുന്ന വരെ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതുപോലെ ഒട്ടി പിടിക്കുന്ന പരുവുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി തൂവി കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ, ഒന്ന് കുഴച്ചെടുക്കുക.
കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പരുവാണെങ്കിൽ കുറേശ്ശെ പൊടി തൂവി കൊടുക്കുക. ഒരുപാട് പൊടി തൂവി കൊടുത്തിട്ട് വല്ലാണ്ട് ഹാർഡാക്കി എടുക്കരുത്. പക്ഷെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വലിയൊരു ബോളാക്കിയിട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മളത് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പ് നമുക്ക് പഴത്തിൻ്റെ ഫില്ലിങ് അകത്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വലിയൊരു മാവാക്കിയിട്ട് നമുക്കതിൻ്റെ അകത്ത് ഈ ഒരു പഴത്തിൻ്റെ ഫില്ലിങ് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ടത് നമുക്കൊരു വലിയൊരു ബോളാക്കണം. അതിന് വേണ്ടിയിട്ട് ഉള്ളോട്ട് ഇതിങ്ങനെ മടക്കി കൊടുക്കാം. അത്യാവശ്യം കട്ടിയിൽ തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഈ പഴം വെച്ച് കൊടുത്തിട്ട് നമ്മൾ പരത്തുമ്പം അത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് വലിയൊരു ബോളായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ പഴം വെച്ച ശേഷം നന്നായിട്ട് ഉള്ളോട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പൊടി തൂവിയിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നല്ല കട്ടിയുള്ളൊരു മാവായിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല കട്ടിയാണിത്. ഇനി നമ്മളിത് റോളിംഗ് പിൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഒട്ടും തന്നെ തിക്നെസ് പാടില്ല, കാരണം നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്തതുകൊണ്ട് ഇത് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് അതെന്തായാലും പൊങ്ങി വരും. അപ്പോൾ നമ്മൾ വല്ലാണ്ട് തിക്നെസ്സിൽ ഇത് ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയിലാവും, അപ്പോൾ അകത്ത് വേവില്ല. അപ്പോൾ അതുകൊണ്ട് ഒട്ടും തന്നെ കട്ടി പാടില്ല. അപ്പോൾ അത്യാവശ്യം പരത്തിയിട്ട് പിന്നെ കൈകൊണ്ട് നന്നായിട്ട് സൈഡൊക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതിയാകും. വല്ലാണ്ട് പരത്തിയെടുക്കുമ്പോൾ ചിലപ്പം ആ പഴം അകത്തുള്ളത് പുറത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് പരത്തിയിട്ട് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് കൊണ്ട് റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു അളവിൽ നമുക്ക് ഒരുപാട് പേർക്കുള്ള സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള മാവ് കൊണ്ട് വീണ്ടും നമ്മളിതുപോലെ പരത്തിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വയ്ക്കുക. ഇനി ബാക്കിയുള്ളത് ചെറുതായിട്ട് ഒന്നുകൂടെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ബാക്കിയുള്ള മാവിൽ പഴം ഇങ്ങനെ പുറത്തേക്ക് കാണുമല്ലോ, അപ്പോൾ ചെറുതായിട്ട് ഉള്ളോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. മാവ് ഇങ്ങനെ ഉള്ളോട്ട് മടക്കുമ്പോൾ മാവ് മാത്രം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഉള്ളോട്ട് മടക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ അതാ ഈ പരുവത്തിലായി. ഇനി നമ്മൾ സാധാരണ നേരത്തെ പരത്തിയെടുത്ത പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് പിന്നെ ബാക്കി പരത്തിയെടുക്കുക. അപ്പോൾ ഈ ഒരു വിഭവം നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, സ്നാക്കായിട്ടും കഴിക്കാം. കറികളൊന്നും വേണ്ട. വെറുതെ ചായയുടെ കൂടെ നമ്മൾ പൊരിച്ച പത്തിരിയൊക്കെ കഴിക്കില്ല, അപ്പോൾ അതുപോലെ ചായയുടെ കൂടെ സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പൊതുവേ എല്ലാവരും ഫ്രൈ ആക്കാത്തതും പിന്നെ മൈദ ചേർക്കാത്തതുമായിട്ടുള്ള വിഭവങ്ങളാണ് കഴിക്കുന്നത്. ഇതുപോലത്തെ വിഭവങ്ങൾ കഴിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് ബാക്കി വന്നിട്ടുള്ളത് ചെറിയൊരു ബോൾ മാവ് മാത്രമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക്. ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തെടുത്തില്ലേ, അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഷേപ്പ് വ്യത്യാസം ഉണ്ടാവും. കാരണം അത് നമ്മൾ കൂടുതൽ പഴം അകത്തുള്ളത് കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ പഴത്തിൻ്റെ ആ ഒരു സൈഡ് വരുന്നതുകൊണ്ട് ചിലപ്പോൾ നല്ല കറക്റ്റിൽ കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ സൈഡൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നോളും. ഇനി നമ്മൾ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഡീപ്പ് ഫ്രൈ അല്ല നമ്മൾ ചെയ്യുന്നത്, പക്ഷേ കുറച്ച് കൂടുതൽ എണ്ണ വേണം. അത്യാവശ്യം നമ്മളിത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ. പിന്നെ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഒട്ടും എണ്ണ ചൂടുണ്ടാവണം, പക്ഷേ വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ. കാരണം നമുക്കിത് അകത്തൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടണം. മൈദപ്പൊടിയാണ്, നന്നായിട്ട് വേവണം. അപ്പോൾ അതുകൊണ്ട് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇപ്പോഴും ഈ ഒരു കളറ് വന്നിട്ടുള്ളൂ. നമ്മൾ വളരെ ഒരു മീഡിയം ഫ്ലെയിമോ ഹൈ ഫ്ലെയിമോ ഒക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് ഡാർക്ക് കളറാകും. അപ്പോൾ അകത്തൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മൈദയാണ്, അതുകൊണ്ട് അകത്തൊക്കെ വെന്ത് കിട്ടണമെങ്കിൽ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. ഒരു വശം തന്നെ കുറേ നേരം കുക്ക് ചെയ്യാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. രണ്ട് വശവും നല്ലൊരു കളറിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇപ്പോൾ അത്യാവശ്യം നേരം നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എണ്ണയൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വേണം മാറ്റാൻ, അല്ലെങ്കിൽ ഒരു ടിഷ്യൂയിലേക്ക് മാറ്റാം. പിന്നെ ഇത് ചൂടോട് കൂടിയിട്ട് തന്നെ അടച്ച് വെക്കണം കേട്ടോ, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. കുറച്ച് നേരം ചൂടോട് കൂടിയിട്ട് ഒരു കാസറോളിലൊക്കെ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് വേറൊരു പ്ലേറ്റ് കൊണ്ട് ഒന്ന് അടച്ച് വെക്കുക, എന്നാലേ ഇത് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്നാക്ക്. വെറും ഒരു നേന്ത്രപ്പഴം കൊണ്ടാണ് നമ്മൾ ഇത്രയും സ്നാക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടാണ്. ചൂടാറാൻ നിന്നാലേ നന്നായിട്ട് സോഫ്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു പഴത്തിൻ്റെ കഷ്ണം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഇതിന് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ വേറെ നല്ലൊരു അടിപൊളി വിഭവമായിട്ട് വരുന്നവരേക്കും ബൈ. താങ്ക് യു.